ഞാനിന്ന് വന്നേക്കുന്നത് കേരളാസ് ഫസ്റ്റ് ഓർഗാനിക് സലൂണായ കബിനി നേച്ചർ ഓർഗാനിക് സലൂണിലോട്ടാണ്. എൻ്റെ സ്കിന്നിന് സെൻസിറ്റീവ് ആയതുകൊണ്ട് ഞാൻ ഇതുവരെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ട്രൈ ഔട്ട് ചെയ്തിട്ടില്ല. ബട്ട് വെൻ ഐ ഹേർഡ് അബൌട്ട് കബിനി, ഐ തോട്ട് ഐ വിൽ ജസ്റ്റ് ഗിവ് ഇറ്റ് എ ട്രൈ ബിക്കോസ് ദേ ആർ യൂസിങ് 100% ഓർഗാനിക് ആൻഡ് കെമിക്കൽ ഫ്രീ പ്രോഡക്ട്സ്. എന്നെ ഇവിടെ ഇംപ്രസ് ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് ഏതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയല്ല, അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ആൻഡ് ഹെയർ കംപ്ലീറ്റ്ലി അനലൈസ് ചെയ്ത് അവിടുത്തെ കോസ്മെറ്റോളജിസ്റ്റ് നമുക്ക് സജസ്റ്റ് ചെയ്യും നമുക്ക് സ്യൂട്ടബിൾ ആയ ട്രീറ്റ്മെൻറ്റ് ഏതാണെന്ന്. അങ്ങനെ ഒരു ഹെർബൽ ടീ ഒക്കെ കുടിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ 2 ട്രീറ്റ്മെൻറ്റ്സ് ആണ് എടുത്തത്. ഒന്ന് ആൻറ്റി ഡാൻഡ്രഫ് ഹെയർ സ്പാ ആൻഡ് ഡീറ്റാൻ ട്രീറ്റ്മെൻറ്റ്. ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ദ ടൈം ആൻഡ് കെയർ ദേ ഗിവ് ഫോർ ഈച്ച് കസ്റ്റമേഴ്സ്. ദാറ്റ്സ് റിയലി അപ്രിഷിയേറ്റബിൾ. ഓരോ ട്രീറ്റ്മെൻറ്റും 1 hour 1.5 hours ഒക്കെ എടുത്തിട്ടാണ് തീർക്കുന്നത്. അതും ആ ടൈമിൽ നമ്മളെ ഭയങ്കര കംഫർട്ടബിൾ ആക്കുന്നുണ്ട്. ആൻഡ് ട്രീറ്റ്മെൻറ്റിന് യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സും ഓർഗാനിക്കുമാണ്, അവരുടെ ഇൻഹൗസ് പ്രൊഡക്ട്സുമാണ്. ട്രീറ്റ്മെൻറ്റ്സ് ലേഡീസ് ആൻഡ് കിഡ്സിന് വേണ്ടി മാത്രമുള്ളതാണെങ്കിലും അവരുടെ പ്രൊഡക്ട്സ് യൂണിസെക്സ് ആണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. വേണമെന്നുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ആൻഡ് സത്യം പറയാലോ, ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇറങ്ങിയപ്പം കുറേ കാലത്തിന് ശേഷം ഭയങ്കര റിഫ്രഷ്ഡ് ആൻഡ് റിലാക്സ്ഡ് ഫീലിംഗ് ആയിരുന്നു. സെൽഫ് കെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന എല്ലാവരും ഒരു തവണയെങ്കിൽ അവരുടെ ട്രീറ്റ്മെൻറ്റ്സ് ട്രൈ ഔട്ട് ചെയ്യണം. ഐ എം ഷുവർ യു ആർ നോട്ട് ഗോണ റിഗ്രറ്റ് ഇറ്റ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ആഫ്റ്റർ കെയർ പ്രൊഡക്ട്സും പർച്ചേസ് ചെയ്യാൻ പറ്റും. താങ്ക് യു കബിനി, യു ഫെൽറ്റ് ലൈക്ക് ഹോം. ഐ എം ഡെഫിനറ്റ്ലി ഗോണ കം ബാക്ക് അഗെയിൻ.